نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وسلم أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة അള്ളാഹുവിന്റെ അടിമകളായ സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ആദ്യകാലക്കാരും അന്ത്യകാലക്കാരും ഉണർത്തപ്പെട്ടതും അള്ളാഹു വസിയത്ത് ചെയ്തതുമായ ഒരു വസിയത്താണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബലികും, നിങ്ങൾക്ക് മുമ്പ് ഗ്രന്ഥം നൽകപ്പെട്ട ആളുകളെയും നാം വസിയത്ത് ചെയ്തിട്ടുള്ളത് വയ്യാക്കും, നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നത് അനിത്തഖുല്ലാഹ് അല്ലാഹുവിനെ സൂക്ഷിക്കുന്നതിനാണ്. അല്ലാഹുവിനെ സൂക്ഷിക്കൽ കേവലം ആരാധന കർമ്മങ്ങളിലല്ല, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും എല്ലാ ഇടപാടുകളും വ്യവഹാരങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥ മുത്തക്കിയായി തീരുന്നത് ഒരു മനുഷ്യൻ. ഇന്ന് വളരെയധികം വിഷമകരമായ വളരെ പ്രയാസം നിറഞ്ഞ ഒരു വിഷയമാണ് തലാഖ് വിവാഹമോചനം. സാർവത്രികമായി തീർന്നിരിക്കുകയാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പല ആളുകളും ചെറുപ്പക്കാരികളും സാമ്പത്തികമായ ഉന്നതിയിലെത്തി സമാധാന ജീവിതം ആയിക്കഴിഞ്ഞപ്പോൾ അതൊന്നും അവർക്ക് പോരാ. അവർക്ക് വെള്ളിത്തിരകളിലുള്ളതും സ്ക്രീനിൽ കാണുന്നതുമായ വൈവാഹിക ജീവിതം ആവശ്യമാണ്. അതുകൊണ്ട് അതൊന്നും നിത്യജീവിതത്തിലേക്ക് കൃത്യമായി കടന്നു വരുമ്പോൾ കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്ന പരാതി കൊണ്ട് വളരെ വളരെ നിസ്സാരമായ കാരണങ്ങൾ കൊണ്ട് വിവാഹമോചനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ആണുങ്ങളുടെ കാരണങ്ങളെ കൊണ്ടും പെണ്ണുങ്ങളുടെ കാരണങ്ങളെ കൊണ്ടും മാതാപിതാക്കളുടെ കാരണങ്ങളെ കൊണ്ടും സഹോദരി സഹോദരന്മാരുടെ കാരണങ്ങളെ കൊണ്ടും കാരണങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ശരി, അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും വെറുക്കപ്പെട്ടതും അങ്ങനെ അനുവദിക്കപ്പെട്ടതുമായ ഒരു വിഷയമാണ് ഈ പറഞ്ഞിട്ടുള്ള വിവാഹമോചനം എന്നത്. എത്രമാത്രം കണ്ണുകളാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, എത്ര ഭാര്യമാരും ഭർത്താക്കന്മാരും അവരുടേതല്ലാത്ത കാരണങ്ങളെ കൊണ്ട് അവരറിഞ്ഞു ചെയ്യാത്ത കുറ്റങ്ങളെ കൊണ്ട് വിവാഹമോചിതരായി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എത്ര മക്കളാണ്, എത്ര പെൺമക്കളും ആൺമക്കളും വാപ്പയുടെ കൂടെയാണോ ഉമ്മയുടെ കൂടെയാണോ എന്നറിയാത്ത വിധത്തിൽ സങ്കടപ്പെട്ടുകൊണ്ട്
വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്, മുലകുടിക്കുന്ന എത്ര മക്കളാണ് പ്രയാസം അനുഭവിക്കുന്നത്. അതുകൊണ്ട് നാം ഒന്ന് മനസ്സിലാക്കണം, അത്യന്തം അപകടകരമായ ഒരു വിഷയമാകുന്നു തലാക്ക് അഥവാ വേർപെടുക, വേറിട്ട് പോവുക, ഉമ്മയും വാപ്പയും വേർപെടുക എന്ന് പറയുന്നത് ഒരു കുടുംബത്തിനെ തകർക്കുന്ന കാര്യമാകുന്നു. അത് വളരെയധികം വിഷമകരമായതാകുന്നു. ഒരിക്കലും ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ, കുടുംബത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നാം ഒന്ന് മനസ്സിലാക്കണം, എത്രമാത്രം പെൺകുട്ടികൾ, എത്ര ആൺകുട്ടികൾ, അവരെല്ലാവരും ഈ വേർപാടിൻ്റെ, വിരഹത്തിൻ്റെ ദുഃഖത്തിൽ കടന്നു കയറുകയും കോടതി വരാന്തകൾ കയറി ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ദുരന്തത്തിൻ്റെ കാഴ്ച നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. എത്രമാത്രം കുടുംബ ബന്ധങ്ങൾ ഇല്ലാതായിത്തീരുന്നു, എത്ര അടുത്തവർ അകന്നവരായിത്തീരുന്നു. നാം ഒന്ന് മനസ്സിലാക്കണം, വളരെ ദുഃഖകരമായ, സങ്കടകരമായ ഒരു കാര്യമാണ് തലാക്ക് എന്നത്. അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകം നിറഞ്ഞതാണ്. ഒരു സ്ത്രീക്ക്, സ്ത്രീ അവളുടെ തലാക്കിനെ സംബന്ധിച്ച് കേൾക്കുന്ന നിമിഷം മുതൽ ആ കണ്ണീര് വാർത്തുകൊണ്ടാണ് അവൾ കഴിയുന്നത്. അവളുടെ ഭർത്താവിന് വേർപെടുന്നതിൻ്റെ വിഷമവും, അതേപോലെ തന്നെ അവളുടെ വാപ്പയുടെ വീട്ടിലേക്ക് ഇനി തിരിച്ചു പോയി അവിടെ ചെന്ന് കാത്തു നിൽക്കുന്നതിൻ്റെ, അവരുടെ കാരുണ്യം തേടുന്നതിൻ്റെ പ്രയാസവും, ഇത് രണ്ടും ഒരിക്കലും നമുക്ക് ഓർക്കാൻ സാധ്യമല്ല, ആർക്കും പറയാൻ സാധ്യമല്ല. ഭർത്താവിൻ്റെ കൂട്ടത്തിൽ വീട്ടിൽ കഴിഞ്ഞിരുന്ന മധുരസ്മരണകളെല്ലാം തന്നെ അത് അയവിറക്കിക്കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് മുസീബത്തായിക്കൊണ്ട്, അത് ഭയങ്കരമായൊരു മുസീബത്തായിക്കൊണ്ട് കയറി വരുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബം തകർന്ന കുടുംബമാകുന്നു. അത്തരത്തിലുള്ള കുടുംബങ്ങളിൽ യാതൊരു വിധത്തിലുമുള്ള മനഃശാന്തിയും സമാധാനവും സൗഖ്യവും സന്തോഷവും ഉണ്ടാവുകയില്ല. ഇത് നിത്യമായി നമ്മുടെ ചുറ്റുവട്ടത്തും കണ്ടുവന്നിരുന്നതും ഇപ്പോൾ അടുത്ത കാലത്തായി വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യമാണ് ഈ തലാക്ക് എന്നത്. പ്രത്യേകിച്ച് സ്വഭാവം നഷ്ടപ്പെട്ടപ്പോൾ, സ്വഭാവ ശുദ്ധി നഷ്ടപ്പെട്ടപ്പോൾ തലാക്ക് വർദ്ധിച്ചു. ഭർത്താവ് ഭാര്യയിൽ നിന്ന്, അവളിൽ നിന്ന് അനുഭവിക്കാൻ പറ്റാത്ത ചില ചെറിയ കൊച്ചു കൊച്ചു കുറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ പിതാവിൽ നിന്ന് എന്തെങ്കിലും കൊച്ചു കുറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ, അതൊക്കെ തന്നെ വാസ്തവത്തിൽ അവരെ സന്തോഷിപ്പിക്കേണ്ടുന്ന വിഷയങ്ങൾ, അതിനു പകരം സങ്കടപ്പെടുന്ന വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, അത് സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ അവർ വേർപെടുന്നതിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞു തുടങ്ങുന്നു. ആ വർത്തമാനങ്ങൾ മൂർച്ഛിക്കുന്നതോടുകൂടി യഥാർത്ഥത്തിലുള്ള തലാക്കിലേക്ക് എത്തിച്ചേരുന്നു എന്നതാണ്. തുടക്കത്തിൽ ആ തലാക്കിനെ ഉദ്ദേശിച്ചുകൊണ്ടൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. ഒരാള് പരിശോധിക്കാനും പരീക്ഷിക്കാനും അയാളുടെ ക്ഷമ അറിയാനും വേണ്ടി പറഞ്ഞു തുടങ്ങുന്ന വർത്തമാനങ്ങൾ പരസ്പരം വാഗ്വാദങ്ങളായി, മൂർച്ഛയുള്ള വാക്കുകളായി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയപ്പെടുമ്പോൾ അത് നിർബന്ധമായി തീരുകയാണ്. അത് നിർബന്ധിതമായ ഒരു സാഹചര്യത്തിൽപ്പെട്ടുകൊണ്ട് ഒരു വാശിക്ക് വേണ്ടി, ഒരു വീറിന് വേണ്ടി അങ്ങനെ തലാക്ക് ചെല്ലുന്ന ആളുകൾ സത്യത്തിൽ അവർ അള്ളാഹുവിനോടുള്ള കരാറിനെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ ഉത്തരവാദിത്തങ്ങളെ അവർ മറന്നു കളഞ്ഞിരിക്കുന്നു. അവർക്ക് കഴിഞ്ഞു പോയിട്ടുള്ള എത്രമാത്രം നല്ല സുന്ദരമായ ദിവസങ്ങളെ സംബന്ധിച്ച് അവർ മറന്നു കളഞ്ഞിരിക്കുന്നു. ആ ഭാര്യ ഭർത്താക്കന്മാർ അവരവരുടെ സ്വന്തം ബാധ്യതകൾ പരസ്പരം പൊറുക്കുകയും പരസ്പരം മറക്കുകയും ചെയ്യേണ്ടുന്ന വിഷയങ്ങളെ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് അവർ ആ വേർപാടിൻ്റെ പക്കത്തേക്ക് എത്തിപ്പെട്ടത് സത്യത്തിൽ അള്ളാഹു അവർക്ക് ഏൽപ്പിച്ചിട്ടുള്ള വലിയ ഒരു ഉത്തരവാദിത്തം മറന്നപ്പോഴാണ്. അവരുടെ ഭാര്യാഭർത്തൃ ജീവിതത്തിലും അതുപോലെ തന്നെ മക്കളുടെ കാര്യത്തിലും, ആൺമക്കളുടെയും പെൺമക്കളുടെയും കാര്യത്തിൽ ഈ ഒരു വേർപാടുണ്ടാകുന്ന സമയത്ത് അപരിചിതരായ ശത്രുക്കളായ ആളുകൾ അത് കണ്ട് ചിരിക്കും. വളരെയധികം ഇഷ്ടപ്പെട്ടവരും കുടുംബങ്ങളും രക്തങ്ങളും കണ്ട് കരയുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാകുന്നു ഈ തലാക്കിൻ്റെത്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഒരുപാട് കൊച്ചു കൊച്ചു കാര്യങ്ങൾ കാരണമായിക്കൊണ്ടാണ് തലാക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. തലാക്കിൻ്റെ വിഷയം അന്വേഷിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത് വളരെ വളരെ നിസ്സാരമായ കാര്യങ്ങളാണ് അതിൻ്റെ തുടക്കം. പിന്നീട് അത് അള്ളാഹുവിനെ ഭയപ്പെടാത്ത ഒരു ഭർത്താവ് ഉണ്ടാകുമ്പോൾ, അള്ളാഹുവിനെ ഭയപ്പെടാത്ത ഒരു ഭാര്യ ഉണ്ടാകുമ്പോൾ
യഥാർത്ഥത്തിൽ തലാക്ക് സംഭവിക്കുകയാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതുണ്ട്, അള്ളാഹുവിന്റെ നിയമങ്ങളും പരിധികളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അള്ളാഹുവിനോടുള്ള കരാറിനെ സംബന്ധിച്ച് നാം അറിയേണ്ടതുണ്ട്. നമ്മുടെ കഴിഞ്ഞുപോയ ജീവിതത്തിൽ വിവാഹം ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞവര്, മാസങ്ങൾ കഴിഞ്ഞവര്, അല്ല മക്കൾ, എത്രയോ മക്കളായ ആളുകൾ അവരവരുടെ നല്ല ദിവസങ്ങളെ മുഴുവൻ മറന്നു കളയുകയും എന്നിട്ട് ചീത്തയായി വന്നിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ കാരണമായി കൊണ്ട് തലാഖിന്റെ വിസ്ഫോടനം വീടുകളിൽ നടക്കുകയാണ്. സത്യത്തിൽ ഒരു ഭാര്യ അവൾ അവളുടെ നാവ് കൊണ്ട് തലാഖ് ഏറ്റുവാങ്ങുന്ന ചില ആളുകളെ കാണാൻ സാധിക്കും. ഏതെങ്കിലും ഒരു സമയത്ത്, ഇഷ്ടപ്പെട്ട സമയത്ത്, ഇഷ്ടപ്പെട്ട രൂപത്തിൽ പോയി വരുന്ന ആളുകൾ, പുറത്തു പോയിക്കൊണ്ട് ഇഷ്ടപ്പെടുമ്പോൾ ആവശ്യം വരുന്ന നേരത്ത് ആരോടും ചോദിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സ്ത്രീകൾ, ആരോടും ചോദിക്കാതെ ഇഷ്ടപ്പെടുന്ന സമയത്ത് തിരിച്ചു വരുന്ന സ്ത്രീകൾ, ഇതൊക്കെ വളരെയധികം അപകടകരമായ കാര്യമാകുന്നു. സ്ത്രീകളുടെ അമിതമായ സ്വാതന്ത്ര്യമാണ് ഒരുപക്ഷെ ഈ പൈശാചികമായ തലാഖിലേക്ക് എത്തിപ്പെടുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. എപ്പോഴാണ് അവൾ വരേണ്ടത്, എപ്പോഴാണ് പോകേണ്ടത്, ആർക്കും ചോദിക്കാൻ നിർവാഹമില്ല, ആർക്കും പറയാൻ പേടിയാണ്. ഈ ഒരു അവസരത്തിൽ അങ്ങാടികളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പല ആളുകളെയും, കാണേണ്ടവരെയും കാണേണ്ടാത്തവരെയും കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഭർത്താവിനോടുള്ള ബാധ്യതയും മക്കളോടുള്ള ബാധ്യതയും നഷ്ടപ്പെടുത്തി കളയുന്ന പെണ്ണുങ്ങൾ, സ്ത്രീകൾ വീടുകളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു മുസീബത്ത് വരാനില്ല എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് ആവശ്യമാണ്, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. ഈ തലാക്ക് വർദ്ധിച്ച ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കണം, പല തലാക്കുകളും സംഭവിക്കുന്നത് വാപ്പമാരും ഉമ്മമാരും ഭാര്യാഭർത്താക്കന്മാരുടെ വിഷയങ്ങളിൽ അമിതമായുള്ള ഇടപാട് നടത്തുമ്പോളാകുന്നു. ചിലപ്പോൾ ചില വാപ്പമാര് ആൺമക്കളുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും അവരെ പുറകിൽ കൂടുകയും അവരുടെ ഭാര്യമാരെ സംബന്ധിച്ചിട്ട് കുറ്റങ്ങൾ എടുത്തു പറയുകയും ചെയ്തുകൊണ്ട് അല്പാൽപമായി പറഞ്ഞ് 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 അത് തലാക്കിലേക്ക് എത്തിക്കുന്നു. നിസ്സാരമായ കാര്യങ്ങളായിരിക്കാം. ചില ഉമ്മമാർ അവരുടെ പെൺമക്കളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ അവർക്ക് കെട്ടിക്കൊണ്ടുവന്നിട്ടുള്ള ആൺമക്കളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ അമിതമായി ഇടപെടുകയും ചെറുതും വലുതുമായ എല്ലാ കുറ്റങ്ങളും കുറവുകളും എണ്ണിപ്പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിന്നിൽ കൂടുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് തലാക്കിലേക്ക് കാരണമായി തീരുന്നു. അപ്പോൾ മാതാവാണ് ചിലപ്പോൾ കാരണം, പിതാവാണ് ചിലപ്പോൾ കാരണം. അവരൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. അവരുടെ ഈ സ്വാതന്ത്ര്യവും അവരുടെ ഈ മക്കളിലുള്ള സ്വാധീനവും ഇതൊക്കെ തന്നെ നശിപ്പിക്കുന്നത് ഒരു കുടുംബത്തെയും അവർക്ക് പിറക്കാനിരിക്കുന്ന മക്കളെയുമാകുന്നു എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിട്ടുള്ള ഒരു അനുഗ്രഹം അത് ലഅ്നത്താക്കി തീർക്കുന്ന പ്രവൃത്തിയാണ് പലപ്പോഴും പല മാതാപിതാക്കളും അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാരണം, നമുക്ക് ഒരുപാട് നിഅമത്തുകൾ വർദ്ധിച്ചിട്ടുണ്ട്. നമ്മളുടെ കയ്യിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും പണമുണ്ട്. നമുക്ക് അനന്തരമായി കിട്ടിയതും മാതാപിതാക്കൾ സംബന്ധിച്ചതുമായ സമ്പത്തുണ്ട് എന്നൊരു നാട്യം ചിലപ്പോൾ പെൺകുട്ടിയെ ബാധിക്കാം, ചിലപ്പോൾ ആൺകുട്ടിയെ ബാധിക്കാം. അത് ഒരുപക്ഷെ തലാഖിലേക്ക് എത്തിപ്പെടുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഏത് സമയത്തും എനിക്ക് തലാഖ് ചൊല്ലിയാൽ പേടിക്കാനില്ല, എൻ്റെ അടുത്ത് ലക്ഷങ്ങളും കോടികളും എൻ്റെ വാപ്പ സമ്പാദിച്ചതുണ്ട്, അല്ല എൻ്റെ ഉമ്മ സമ്പാദിച്ചതുണ്ട്, എൻ്റെ കുടുംബത്ത് അനന്തരമായി കിട്ടിയതുണ്ട് എന്ന ഒരൊറ്റ വിചാരം അത് ചില സമയത്ത് എടുത്തു പറയുകയും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പോകുമെന്ന് പറയുകയും കൂടി ചെയ്യുമ്പോൾ വാസ്തവത്തിൽ അവിടെ സംഭവിക്കുന്നത് വളരെ അപകടമാണ്. അവർ മനസ്സിലാക്കേണ്ടതുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസത്തേക്ക് ഇവരെ കാത്തുവച്ചിരിക്കുകയാണ്, ഇവരെ പരീക്ഷിക്കുന്നതിന് വേണ്ടി. ഒരു മനുഷ്യന്റെയും സമ്പത്തും മക്കളും ഉപകാരപ്പെടാത്ത, ഒരാളുടെയും കുടുംബങ്ങളും ബന്ധുക്കളും ഉപയോഗപ്പെടാത്ത ഒരു ദിവസത്തേക്ക് വേണ്ടി ഇവരെങ്ങനെ സൂക്ഷിച്ച് ജീവിക്കുന്നു എന്ന പരിശോധനയാണ് വിവാഹത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏർപ്പെടുത്തി തന്നത്. ഇത് വെറും കളിയും ചിരിയും തമാശയുമല്ല. ഭാര്യ ഭർത്താവിനെ ക്ഷമിക്കേണ്ടതുണ്ട്, ഭർത്താവ് ഭാര്യയെ സഹിക്കേണ്ടതുണ്ട്. ഇത് രണ്ടും സഹിച്ചുകൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ വിവാഹം മോചനം എന്ന് പറയുന്നത്. അത് ഇന്ന് ഒരു പക്ഷേ നിന്റെ ഭാര്യ നിന്നെ ഒരുത്തിരി വിഷമിപ്പിച്ചേക്കാം, പക്ഷേ നാം ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഒരുപാട് ദിവസങ്ങൾ നമ്മളെ സന്തോഷിപ്പിച്ചവളാണ് നമ്മുടെ ഭാര്യ. ഇന്ന് ഒരുപക്ഷെ ഈ വർഷം ഒരു വളരെ ദുഃഖത്തിന്റെ വർഷമായിരുന്നിരിക്കാം,
പക്ഷേ ഒരുപാട് വർഷങ്ങൾ നമുക്ക് സന്തോഷം പകർന്നു തന്ന, സുഖം പകർന്നു തന്നവരായിരുന്നു നമ്മുടെ ഇണകൾ എന്ന് ഭാര്യയും ഭർത്താവും പരസ്പരം ആലോചിക്കേണ്ടതുണ്ട്. ഇതൊന്നും വീണ്ടു വിചാരങ്ങളില്ലാത്ത വിധത്തിലുമുള്ള, ക്ഷമയില്ലാത്ത വിധത്തിലുള്ള സ്ത്രീകളുടെ ചീത്ത പെരുമാറ്റം, പുരുഷന്മാരുടെ ചീത്ത പെരുമാറ്റം ഒരാളെയും ഒറ്റയ്ക്ക് കുറ്റം പറയാൻ സാധ്യമല്ല. രണ്ട് കൈകൾ കൂട്ടിമുട്ടുമ്പോളാണ് ശബ്ദമുണ്ടാകുന്നത്. ഒരു വശത്ത് തന്നെ ക്ഷമ സംഭവിച്ചാൽ ആ ക്ഷമിക്കുന്ന ആൾക്ക് സ്വർഗം കിട്ടാമെന്നല്ലാതെ അയാൾക്ക് ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നേരെ മറിച്ച് രണ്ടു വശവും ക്ഷമയില്ലാതായിത്തീരുമ്പോൾ വളരെ ക്ഷണികമായ നിലയിൽ തന്നെ അവിടെ വിവാഹബന്ധം വേർപെട്ടു പോവുകയാണ്. ഭർത്താവിൻ്റെ അടുത്ത് വളരെയധികം ചീത്തയും അടിയും ഇടിയും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, അവൾ അവളുടെ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി അതിനെ ക്ഷമിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് കടിച്ചമർത്തിക്കൊണ്ട് അത് വിഴുങ്ങിക്കളഞ്ഞിട്ടുണ്ട് ആരോടും പറയാതെ എങ്കിൽ തീർച്ചയായും അവളൊന്ന് മനസ്സിലാക്കണം, അവളുടെ കൂടെ അള്ളാഹു ഉണ്ട്. കാരണം ഇന്നല്ലാഹു മഅ സാബിരീൻ. ഇത് ചെറിയ കാര്യമല്ല. ഒരുപക്ഷെ അത് വർഷങ്ങളോളം ഉണ്ടായേക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവളുടെ കണ്ണിനെ കാണുന്നുണ്ട്, കണ്ണുനീര് കാണുന്നുണ്ട്, അവളുടെ ഹൃദയം കാണുന്നുണ്ട്, അവളുടെ മക്കളെ കാണുന്നുണ്ട്, അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ കാണുന്നുണ്ട്, അവൾ മൂടി വെച്ചിട്ടുള്ള അവളുടെ വായ കാണുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനെല്ലാം തന്നെ ഒരുമിച്ച് വമ്പിച്ച ഒരു പ്രതിഫലം സ്വർഗമായി നൽകുകയില്ല എന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അവൾക്കാവുന്നു യഥാർത്ഥത്തിലുള്ള സ്വർഗം. അള്ളാഹു ഗിഫ്റ്റായി, സന്തോഷമായി, സമ്മാനമായി നൽകിയിട്ടുള്ള ഒരു ഭർത്താവ്, അത് അള്ളാഹുവിന്റെ സമ്മാനമാണ്. ആ അള്ളാഹുവിന്റെ സമ്മാനത്തെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കാൻ, ഭർത്താവിനെ സ്വീകരിക്കാൻ ഭാര്യയ്ക്ക് കഴിയുന്നത് പോലെ തന്നെ ഭാര്യയെ സ്വീകരിക്കാൻ ഭർത്താവിനും കഴിയണം. ഇനി അതിൻ്റെ അകത്ത് എന്തെങ്കിലും വിധത്തിലുമുള്ള ഏതെങ്കിലും ഒരു വിഷമം ഉണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അന്നമുസ്രി യുസ്ര, എന്ത് പ്രയാസം ഉണ്ടായിരുന്നാലും ശരി അതിന്റെ പുറകിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു എളുപ്പം വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. സത്യത്തിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല സ്ത്രീകളെ ഇന്ന് കണ്ടു കാണപ്പെട്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സൂറത്ത് നിസാഇന്റെ 19-ാമത്തെ വചനത്തിൽ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ യഹില്ലു ലക്കും അൻ തരിസു നിസാഅ കർഹ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം അനന്തരാവകാശ സ്വത്ത് പോലെ ബലാത്കാരമായിട്ട് എടുത്തു വെച്ച് സൂക്ഷിക്കാൻ നിങ്ങളുടെ ഭാര്യമാരെ അനുവദിച്ചിട്ടില്ല. വലാ തഅ്ദലൂഹുന്ന ലിതദ്ഹബു ബിബാദിമാ ആതൈതുമൂഹുന്ന, അവർക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ളതിൽ ഒരു ഭാഗം തട്ടിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾ അവരെ മുടക്കിയിടാനും പാടില്ല. നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഭാര്യമാരുടെ സ്വത്തിന് വേണ്ടിയിട്ട് ഭാര്യമാരെ കെട്ടിയിടുന്ന സ്വഭാവം അവർ വ്യക്തമായി വളരെ സത്യസന്ധമായ നിലയിലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ആരോപണം അവരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ, പ്രത്യക്ഷമായ വല്ല നീതിവൃത്തിയും ചെയ്തെങ്കിൽ അല്ലാതെ അവരോട് നിങ്ങൾ അമര്യാദയായി പെരുമാറാൻ പാടില്ല. മര്യാദയായി തന്നെ നിങ്ങൾ പെരുമാറേണ്ടതുണ്ട്. വാശിറുഹുന്ന ബിൽ മഅറൂഫ്, നല്ല നിലയിൽ പെരുമാറണം. ഇൻ കരിഹതുമൂഹുന്ന, ഇനി അവരെ നിങ്ങൾ അവരിൽ വെറുപ്പിക്കുന്ന ഒരു പ്രവർത്തനം, വെറുപ്പ് നിങ്ങൾക്ക് അവരെ സംബന്ധിച്ച് തോന്നുന്ന പക്ഷം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഒരു കാര്യം വെറുക്കുകയും അതേ കാര്യത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം തന്നെ നിങ്ങൾക്ക് നിശ്ചയിച്ച് തരികയും ചെയ്തേക്കാം. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ ഭാര്യമാരുടെ കാര്യത്തിൽ, പ്രത്യക്ഷത്തിൽ കണ്ട കാര്യത്തിൽ നടപടിയെടുക്കാൻ പാടില്ല. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വതആല ആ സൂറത്ത് നിസാഇന്റെ തന്നെ തൊട്ടടുത്ത വചനത്തിലൂടെ വീണ്ടും ചോദിച്ചു, വകൈഫ തഅഖുദൂനഹു വഖദ് അഫ്ളാ ബഅദുക്കും ഇലാ ബഅദ്, നിങ്ങൾ അന്യോന്യം കൂടിച്ചേരുകയും അവർ നിങ്ങളിൽ നിന്ന് ഒരു കനത്ത കരാർ വാങ്ങുകയും ചെയ്തു കഴിഞ്ഞിരിക്കെ പിന്നെ എങ്ങനെ സാധിക്കും അത്? വഅഖദന മിൻകും മീസാഖൻ ഖലീല, എന്തുമാത്രം കനത്ത ശക്തമായ ഒരു കരാറിന്റെ പേരിലാണ് അവർ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടവരായി തീർന്നത്. എന്നിട്ട് നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ, നിങ്ങളുടെ സന്തോഷം കഴിഞ്ഞപ്പോൾ, നിങ്ങളുടെ ആരോഗ്യം തീർന്നപ്പോൾ, നിങ്ങൾക്ക് വേണ്ടാതായപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാൾ നല്ലത് കിട്ടുമെന്ന് വന്നപ്പോൾ നിങ്ങൾ മറ്റൊരു മാർഗത്തിലേക്ക് കടന്നു പോകുന്നത് തീർച്ചയായും അത് എങ്ങനെ സാധ്യമാകും നിങ്ങൾക്കൊരു മനുഷ്യന് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. സത്യത്തിൽ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഇവിടെ രണ്ടാളുകൾ, രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഹൃദയങ്ങളാകുന്നു വേർപെട്ടു പോകുന്നത്. തലാക്ക് എന്ന് പറഞ്ഞാൽ അത് ഒരു വിഷയത്തിന്റെയും അവസാനത്തെ ഒരു
മാർഗമല്ല. അവസാനത്തെ വഴി തലാക്ക്. ലിത അവിടെ മനസ്സിലാക്കേണ്ടത് നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എന്നിട്ട് ഒരു മാർഗവും ഇല്ല എങ്കിൽ മാത്രമാണ് തലാക്ക് അള്ളാഹു സുബ്ഹാനഹു വതാല അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതാല ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഹലാലാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ അള്ളാഹു ഏറ്റവും വെറുക്കുന്ന കാര്യമാകുന്നു ഈ തലാക്ക് എന്നത് സത്യവിശ്വാസികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുബാഹാണ്, അനുവദിക്കപ്പെട്ടതാണ്, ശരിയാണ്, പക്ഷെ വളരെ നിർബന്ധിതമായ ഒരു സാഹചര്യത്തിലല്ലാതെ തലാക്ക് പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലൈസ മിന്നാ മൻ ഹബ്ബബ ഇംറഅതൻ അൻ സൗജിഹ. സോ അവളുടെ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ കുറ്റം പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ഭാര്യമാർ അവർ നമ്മളിൽ പെട്ടവരല്ല. ഔ അബിദൻ അലാ സയ്യിദിഹി, അല്ലെങ്കിൽ ഒരു അടിമ ഉടമയെ കുറ്റം പറയുന്ന അടിമ, കഫീലിനെ കുറ്റം പറയുന്ന മക്ഫൂലുകൾ ഉണ്ടല്ലോ എന്നതുപോലെ തൃപ്തിപ്പെട്ട് സന്തോഷിച്ച് നിൽക്കുക അല്ലെങ്കിൽ നല്ല നിലയിൽ പിരിഞ്ഞു പോവുക എന്നതല്ലാതെ ഇങ്ങനെ ചീത്ത പറയുക, കുറ്റം പറയുക, കുറവുകൾ കണ്ടെത്തുക, ആളുകളുടെ മുന്നിൽ നിരത്തുക എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം മോശപ്പെട്ട കാര്യമാണ്. അയ്യുമാ ഇംറഅത്തിൻ സഅലത്ത് സൗജുഹ തലാഖൻ മിൻ ഗൈരി ബയ്സിൻ, ചില പെണ്ണുങ്ങളുണ്ട് എനിക്ക് എന്റെ തലാഖ് തന്നാ മതി, എനിക്ക് എന്നെ വിട്ട് തന്നാ മതി, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് നിൽക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ തമാശക്കായിരിക്കാം, ഒരുപക്ഷെ ചൊടിപ്പിക്കാനോ ചുണ്ടിപിടിപ്പിക്കാനോ ആയിരിക്കാം അങ്ങനെ പറയുന്ന എന്തെങ്കിലും സ്ത്രീകൾ ഉണ്ട് എങ്കിൽ ആ സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞു ഫഹറാമുൻ അലിഹ റൈഹത്തുൽ ജന്ന, സ്വർഗത്തിന്റെ സുഗന്ധം അവർക്ക് ഹറാമാകുന്നു. സ്വർഗത്തിന്റെ സുഗന്ധം എന്ന് പറഞ്ഞാൽ എത്രയോ ദൂരത്തേക്ക് സ്വർഗത്തിന് പുറത്തേക്ക് വമിക്കുന്ന, അതിലേക്ക് വ്യാപരിക്കുന്ന ഒരു സുഗന്ധ വർഷമാണ്. അതുപോലും ഹറാമാകുന്നു ഇത്തരത്തിലുള്ള വർത്തമാനം. നാവിന് നിയന്ത്രണമില്ലാതെ തോന്നിയതെല്ലാം ഭർത്താക്കന്മാരുടെ മുന്നിൽ ദേഷ്യം വരുമ്പോൾ വിളിച്ചു കൂവുന്ന സ്ത്രീകളെ സംബന്ധിച്ചോളമാണ് പറഞ്ഞത്, അവർ ഒരു കുറ്റവുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ വെറുതെ ഭർത്താക്കന്മാരോട് തലാക്ക് ചോദിക്കുന്ന സ്ത്രീകളെ പറ്റിയാണ് പറഞ്ഞത്, അവർ അങ്ങേയറ്റം അഭിശപ്തകളാകുന്നു. അവർ അഭിശപ്തകളാകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പടച്ചവനെ ഭയപ്പെടുന്നവരല്ല, ഭർത്താവിനെ ഭയപ്പെടുന്നതല്ല. അതുകൊണ്ട് അത്തരത്തെക്കാർ സൂക്ഷിക്കേണ്ടതുണ്ട്. ഓ അല്ലാഹു സുബ്ഹാനഹു വതാല പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വതാല എത്രമാത്രം ഹിക്മത്ത് വിശാലമായതനാകുന്നു, എന്തെങ്കിലും ഒരു കാരണത്താൽ തന്നെ ഇനി വേർപെടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും അള്ളാഹു സുബ്ഹാനഹു വതാല പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വതാല അവർക്ക് ജീവിതം വിശാലമാക്കി കൊടുക്കും എന്നാണ്. അപ്പൊ അതുകൊണ്ട് നാം മനസ്സിലാക്കണം, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മളുടെ മക്കളെയും സ്ത്രീകൾ പരസ്പരം ഉമ്മമാരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. എന്ത് വന്നിരുന്നാലും മോളിങ്ങോട്ട് തിരിച്ചു പോര് എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ചു കൊടുക്കുന്ന സ്ത്രീകളുണ്ട്, ഉപ്പമാരും ഉമ്മമാരും ഉണ്ട്. ഇന്നത്തെ ആ സമ്പത്തിന്റെ അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ സുഖസൗകര്യങ്ങളുടെ വെപ്രാളത്തില് അതിന്റെ തിളക്കത്തിലും പതക്കത്തിലും മതിമറന്നുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറഞ്ഞു പോകുന്നതിന് ആ പറഞ്ഞു പോകുന്ന വർത്തമാനം കുട്ടികളുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുകയും കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും സഹിക്കാൻ പറ്റാത്ത അവസ്ഥ ഭർത്താക്കന്മാരുടെ വീട്ടിൽ സംഭവിക്കുമ്പോൾ തിരിച്ചു പോരലിനെ സംബന്ധിച്ച് മുറുമുറുപ്പ് തുടങ്ങുന്നു. പിന്നീട് ആ മുറുമുറുപ്പ് അത് തലാക്കിൽ കലാശിക്കുന്നു. ഭർത്താവ് ആരായിരുന്നാലും അവരെ ക്ഷമിക്കുക എന്നത് ഭാര്യയുടെ ബാധ്യതയാകുന്നു. ഭാര്യ എങ്ങനെയായിരുന്നാലും അവളെ ക്ഷമിക്കുക എന്നത് ഭർത്താവിന്റെ ബാധ്യതയാകുന്നു. പരസ്പരമുള്ള ക്ഷമയും സഹനവും വിട്ടുവീഴ്ചയും അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതവുമാണ് ധന്യമായ ഒരു ജീവിതത്തിലേക്ക് നാം നയിക്കുന്നത്. ഇനി സത്യവിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് തലാഖിനെ സംബന്ധിച്ചിടത്തോളം പല ആളുകൾ മനസ്സിലാക്കുന്നത് അതിന്റെ നിയമങ്ങൾ അറിയാതെ ദേഷ്യം വരുമ്പോൾ തലാക്ക് ചൊല്ലുക എന്നതാകുന്നു. ഓ തലാക്കുകൾ പല വിധത്തിലുണ്ട്. നിങ്ങൾക്ക് ഭാര്യമാരെ രണ്ട് തവണ തലാക്ക് ചൊല്ലിക്കഴിഞ്ഞാലും പിന്നീട് ഒരു നിക്കാഹ് കൂടാതെ തന്നെ അവർക്ക് അവരെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, തിരിച്ചു പിടിക്കാം, തിരിച്ച് അവർക്ക് നിങ്ങളുടെ കൂട്ടത്തിലേക്ക് വരാം. അവർ ചെയ്തതിൽ അവർ ഖേദമുണ്ടാവുകയും
അവർ ഒരുമിച്ച് ആ തലാഖിന് ശേഷം ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുന്ന മതം അങ്ങനെയാകുന്നു. എന്തെങ്കിലും ദേഷ്യം പിടിക്കുമ്പോൾ, ചുണ്ടി വരുമ്പോൾ, വഴക്ക് കൂടുമ്പോൾ, വക്കാണം കൂടുമ്പോൾ തലാഖ് ചൊല്ലാൻ പാടുള്ളതല്ല, പറയാൻ പാടുള്ളതല്ല. വളരെയധികം സമാധാനത്തോടും സന്തോഷത്തോടും അല്ല, മനസ്സുഖത്തോടും കൂടിയിരിക്കുന്ന സമയത്താണ് തലാഖ് ചൊല്ലേണ്ടത്, നടക്കേണ്ടത്. ശുദ്ധിയുള്ള സമയത്താണ് തലാഖ് നടക്കേണ്ടത്. ഭാര്യമാർ ശുദ്ധിയായിരിക്കുകയും അവരുമായിട്ട് ബന്ധം നടക്കാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത്, അല്ലാണ്ട് അശുദ്ധിയുടെ സമയത്തല്ല തലാഖ് ചൊല്ലപ്പെടേണ്ടത്. ഇതൊക്കെ മതപരമായ നിയമങ്ങളാകുന്നു. ദേഷ്യമില്ലാത്ത സമയത്ത്, അതുപോലെ തന്നെ അശുദ്ധിയില്ലാത്ത സമയത്ത്, ശുദ്ധമായ സമയത്ത് ഒക്കെ ആയിരിക്കണം തലാഖ് ചൊല്ലേണ്ടത്. തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അവര് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മടക്കി എടുക്കുകയും ചെയ്യാം രണ്ട് പ്രാവശ്യം. മൂന്ന് തവണയും നിങ്ങൾ തലാഖ് ചൊല്ലിയിട്ട് വീണ്ടും നിങ്ങൾക്ക് മടക്കി എടുക്കാം എന്നൊരു വിചാരം ഉണ്ടാകേണ്ടതില്ല. തലാഖ് എന്ന് പറഞ്ഞാൽ അത് തമാശയല്ല, അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചൊല്ലുകയും തിരിച്ചെടുക്കുകയും ചെയ്യാൻ പറ്റുന്നതല്ല. വിവാഹമോചനം, ഈ രണ്ട് കാര്യങ്ങളും ഒരിക്കലും ഒരു തമാശയുടെ പരിധിയിൽ തന്നെ വരികയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റൊരു തെറ്റിദ്ധാരണ, തലാഖ് ചൊല്ലിയ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടാണ് തലാഖ് ചൊല്ലുക, അല്ലെങ്കിൽ തലാഖ് ചൊല്ലിയ ഉടനെ തന്നെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക, പാടില്ലാത്തൊരു കാര്യമാകുന്നു. യാ യുഹൻ നബിയെ, അള്ളാഹുവിന്റെ നബിയോട് പറയുന്നു, അതിനൊരു ഒരു ഇദ്ദ തീരുകയുണ്ട്. ഇദ്ദ കണക്കാക്കിക്കൊണ്ടായിരിക്കണം തലാഖ് ചൊല്ലേണ്ടത്. എന്നിട്ട് ആ ഇദ്ദ കണക്കാക്കി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ആ സ്ത്രീകളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല, അവർ പുറത്ത് പോകാൻ പാടില്ല, അവർ നിങ്ങളുടെ കൂടെ തന്നെയാണ് താമസിക്കേണ്ടത് ആ ഇദ്ദ സമയത്തേക്ക്. എന്നിട്ട് ആ ഇദ്ദ സമയത്ത് നിങ്ങൾക്ക് അവരുമായി ബന്ധപ്പെടേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു ബന്ധം രണ്ട് തലാഖുകളെ പറ്റിയാണ് പറഞ്ഞത്. പിന്നീട് ഒരു നിക്കാഹില്ലാത്ത വിധത്തിൽ തന്നെ സാക്ഷികളുടെ ആ സാക്ഷിത്വത്തിൽ നിങ്ങൾക്ക് വൈവാഹിക ജീവിതം തുടരാവുന്നതുമാണ്. ഇത്തരത്തിലുള്ള നിയമങ്ങളും കാര്യങ്ങളും ഒന്നും അറിയാത്ത വിധത്തിൽ ഒരു തലാഖ് നടത്തിക്കൊണ്ടിരിക്കുന്ന അഭിശപ്തമായ ഒരു പ്രവണത നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം തന്നെ തലാഖിന്റെ നിയമങ്ങളെ സംബന്ധിച്ചറിയണം, അറിവുണ്ടാകണം. മതനിയമങ്ങൾ അറിഞ്ഞുകൂടാത്ത വിധത്തിൽ മുസ്ലിമാണ് ഇസ്ലാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തലാഖിനെ പറ്റി കേട്ടിട്ടുണ്ട് എന്നാ തലാഖിയല്ല എന്ന ആ അർത്ഥത്തിൽ ആരെങ്കിലും ഈ കർമ്മത്തിലേക്ക് തുനിഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിനോടുള്ള ഒരു കരാറിനെയാകുന്നു അവർ ലംഘിക്കുന്നത്. അള്ളാഹു അനുവദിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വെറുക്കപ്പെട്ട കാര്യമാകുന്നു അവർ എടുക്കുന്നത്. ഈ കാര്യങ്ങൾ നാം ഓർക്കേണ്ടതുണ്ട്. നിരവധി കാര്യങ്ങൾ നിയമങ്ങളായിട്ട് നാം ഇത് അനുബന്ധമായി മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് കാര്യങ്ങളെ സംബന്ധിച്ച് ഗ്രഹിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും അത് പ്രായോഗികമാക്കാനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു തആല നമ്മിൽ എതിരിൽ നിന്നും വന്നു പോയിട്ടുള്ള അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുന്നതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ വിധത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും നമ്മേവരെയും രക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീന വആഖിറു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.